നാസിമുദ്ദീൻ്റെ പിറന്നാൾ ദിനമാണ് ഇന്ന്. വാപ്പയുടെ ജന്മദിനത്തിൽ ആശംസകളുമായി എത്തിയിരിക്കുകയാണ് നസ്രിയ. വാപ്പയുമൊത്തുള്ള പഴയ മ്യൂസിക്കലി വീഡിയോയും ആശംസയോടൊപ്പം നസ്രിയ പങ്കുവച്ചിട്ടുണ്ട്. നിങ്ങളെപ്പോലെ നിങ്ങൾ മാത്രം, ലവ് യു എന്ന ക്യാപ്ഷനോടു കൂടിയാണ് വീഡിയോയ്ക്ക് നസ്രിയ നൽകിയിരിക്കുന്നത്. വീഡിയോയ്ക്ക് താഴെ ദുൽഖർ സൽമാൻ, ശ്രദ്ധ, ഫർഹാൻ ഫാസിൽ എന്നിവർ കമൻറ്റുകളുമായി എത്തിയിട്ടുണ്ട്. ലോക്ക്ഡൗൺ സമയത്ത് സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണ് നസ്രിയ. ഇടയ്ക്ക് തൻ്റെ ലോക്ക്ഡൗൺ വിശേഷങ്ങൾ നസ്രിയ പങ്കുവെക്കാറുണ്ട്. ഇടയ്ക്കിടയ്ക്ക് തൻ്റെ പുതിയ ചിത്രങ്ങളും ആരാധകരുമായി പങ്കുവെക്കാറുണ്ട് നസ്രിയ. I thought I asked you to clean your room. Mama, I did. Why is it a mess? A potato flew around.